ആ വന്നു വന്നു. ഓക്കെ ഓക്കെ. വന്നു വന്നല്ലേ? മതി. ഓക്കെ. കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീ गुरुवैष्णवांश श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्द राधा कान्द नमोऽस्तुते. तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. हरे कृष्णा प्रणाम. हरे कृष्ण. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. हरे ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ അധ്യായം 12 ഭക്തി നിർഭരമായ സേവനം, ഭക്തി യോഗമാണ് കാണുന്നത്. അതിൽ ആദ്യത്തെ 7 ശ്ലോകങ്ങൾ അർജുനന്റെ അന്വേഷണവും അതിനുള്ള ഉത്തരം ഭഗവാൻ പറയുന്നതുമാണ്. അർജുനൻ എന്താണ് ചോദിച്ചത്? ഈ ശ്ലോക ഈ ഒരു അധ്യായത്തിൽ ആദ്യം ഒരു ചോദ്യം ചോദിച്ചു അല്ലെ? എന്തായിരുന്നു ചോദിച്ചത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണോ അതോ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ ഏറ്റവും ശ്രേഷ്ഠം? അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ അതോ ഭക്തിയുത സേവനം ചെയ്യുന്നതാണോ, ആരാണ് ശ്രേഷ്ഠം എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താണ് ഉത്തരം പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഭക്തിയുത സേവനം ചെയ്യുന്നവർ തന്നെയാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞു. പിന്നെ മറ്റു പാത സ്വീകരിക്കുന്നവരും അവസാനം എൻ്റെ അടുത്ത് തന്നെ എത്തും, പക്ഷെ അവരുടെ പാത വളരെ പ്രയാസമുള്ളതാണ് എന്നും ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം 8 തൊട്ട് 12 ശ്ലോകം വരെ ഭക്തിയുടെ വിവിധ ഘട്ടങ്ങളെ കുറിച്ച് പ്രോഗ്രഷൻ, ഏതൊക്കെ തലത്തില് ഭക്തിയുണ്ട്, അതിൽ ഏറ്റവും സുപ്പീരിയർ ഏതാണ്, പുരോഗമന ഘട്ടങ്ങൾ, ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ കുറിച്ചാണ് കണ്ടത്. അതിൽ നമ്മൾ 10 വരെ കണ്ടു അല്ലെ? അപ്പൊ 8 ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞത് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച വ്യക്തിയാണ് ഏറ്റവും വലിയ ഉയർന്ന ഘട്ടത്തിലുള്ളത് എന്ന് പറഞ്ഞു. അപ്പം ഉയർന്നതിൽ നിന്ന് താഴോട്ടാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ 8 ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞ മയ്യേവ മന ആദസ്വ മയി ബുദ്ധി നിവേശിത. മനസ്സും ബുദ്ധിയും ഭഗവാന് സമർപ്പിച്ച് മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ അത് ഹയസ്റ്റ് ലെവലാണ്. അതായത് 24 മണിക്കൂറും കൃഷ്ണാവബോധത്തിലുള്ള ഭഗവത് സ്മരണയില് ഭഗവാനിൽ മാത്രം ആശ്രയിച്ച് പൂർണ്ണ ശരണാഗതിയിലെത്തിയ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അത് പ്രയാസമാണെങ്കിൽ, അത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിന്റെ തൊട്ട് താഴത്തെ തലത്തിലേക്ക് പറയാണ്, നീ സാധനാ ഭക്തിയുടെ നിയന്ത്രണ തത്വങ്ങൾ പിന്തുടരുക. അപ്പൊ നമ്മളെല്ലാം ഈ ഒരു സ്റ്റേജാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധനാ ഭക്തിയാണ് ചെയ്യുന്നത്. അതിലുള്ള യമനിയമങ്ങളൊക്കെ പാലിച്ചു, 16 മാല ജപിക്കാൻ പറഞ്ഞു, ആചാര്യന്മാർ എന്ത് നിർദ്ദേശിച്ചോ അത് പ്രകാരം. നമുക്ക് ഭഗവാനോട് സ്നേഹമൊന്നുമില്ല, പക്ഷെ ആചാര്യന്മാർ പറയുന്നത് അതുപോലെ ചെയ്യുന്നു. നമ്മളോടത് ചെയ്യണം എന്ന് പറഞ്ഞു, അതുകൊണ്ട് ചെയ്യുന്നു. പക്ഷെ അത്
ഭഗവാനോടുള്ള പ്രേമത്തിലൊന്നും നമ്മൾ എത്തിയിട്ടില്ല, പക്ഷെ ക്രമേണ ആ സ്റ്റേജിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് നീ ഈ നിബന്ധനകളൊക്കെ സ്വീകരിച്ച് ചെയ്യാനായിട്ടാണ് 9ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഇനി ഈ പറയുന്ന നിബന്ധനയും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 10ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക, കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുക, ഭക്തിയുത സേവനത്തിന്റെ ഘട്ടത്തിലേക്ക് അപ്പൊ നിനക്ക് വരാൻ സാധിക്കും. അപ്പൊ ഈ ശ്ലോകത്തില് 12.10 പറയുന്നത് നിഷ്കാമ കർമ്മയോഗയെ കുറിച്ചാണ് പറയുന്നത്. നിഷ്കാമ കർമ്മയോഗ. നിഷ്കാമ കർമ്മയോഗ എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ആ ഫലം ഭഗവാന് കൊടുക്കുന്നു, അതിന്റെ ഒരു ഭാഗം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. അതാണ് നിഷ്കാമ കർമ്മ. ഭഗവാൻ ഇപ്പം ക്ഷേത്രം പണിയാനും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും അപ്പൊ ഭഗവാനുമായിട്ട് കൃഷ്ണ സേവനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ധനം, നമ്മളുടെ സമയം, നമ്മളുടെ ശക്തി എല്ലാം ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുക. അതാണ് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നിഷ്കാമ കർമ്മയോഗം. അത് സാധനയുടെ നിയമങ്ങളൊന്നും നിയന്ത്രണങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്തവര് അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും ചെയ്യാന്ന് പറയും. ഇനി ഇതും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടിയാണ് 11ഉം 12ഉം ശ്ലോകം. അപ്പൊ ഈ ശ്ലോകം വായിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, 10ാമത്തത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 2 ഓപ്ഷൻ പറയുന്നു. ഒന്ന് 11ാമത്തെ ശ്ലോകവും ഒന്ന് 12ാമത്തെ ശ്ലോകവും പറയുന്നുണ്ട്. ഓക്കെ, അപ്പം 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന എന്താണ്? നിഷ്കാമ കർമ്മയോഗ. ഭഗവാന് വേണ്ടി നേരിട്ട് നമുക്ക് ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു കർമ്മ ഫലം ഭഗവാന് വേണ്ടി കൊടുക്കുക, അതാണ് കൃഷ്ണന് വേണ്ടി കൊടുക്കുക. ഇനി അത് ചെയ്യാൻ പറ്റുന്നില്ല, കൃഷ്ണന് വേണ്ടി നേരിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 11ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അഥൈതാദപ്യച ശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. സർവകർമ്മ ഫലവും ത്യജിച്ച് സർവകർമ്മ ഫലത്യാഗം സർവകർമ്മ ഫലവും ത്യജിച്ച് ആത്മസ്ഥനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇത് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ നേരിട്ട് ഭഗവാന് വേണ്ടി നമുക്ക് സേവ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും അതിന്റെ താഴത്തെ ലെവല് പറയുന്നത്, നീ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം വേറെ എന്തെങ്കിലും സോഷ്യൽ സർവീസിന് വേണ്ടിയെങ്കിലും ഉപയോഗിക്കുക. എന്താണ്, വിശക്കുന്നവന് അന്നദാനം കൊടുക്കുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമല്ല ചെയ്യുന്നത്, സോഷ്യൽ സർവീസ് ആയിട്ട്. സോഷ്യൽ സർവീസ് എന്ന് പറയുമ്പം ഹോസ്പിറ്റല് പണിയുക, അല്ലെ? പിന്നെ എന്തൊക്കെയാണ് നമ്മൾ സാധാരണ സമുദായത്തിനോ സാമൂഹികമായിട്ടോ ഒക്കെ ഉപകാരങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മളുടെ കർമ്മത്തിന്റെ ആ ഫലം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇത് ഭഗവാനുമായിട്ട് നേരിട്ട് ചെയ്യുന്നതല്ല, ഇതിന് നമ്മൾ നിഷ്കാമ കർമ്മം എന്ന് പറയും. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. നിഷ്കാമ കർമ്മയോഗയും നിഷ്കാമ കർമ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? 11ാമത്തെ ശ്ലോകം പറയുന്നത് നിഷ്കാമ കർമ്മമാണ്, 10ാമത്തെ ശ്ലോകം പറയുന്നത് നിഷ്കാമ കർമ്മ യോഗയാണ്. എന്താണ് വ്യത്യാസം? കർമ്മയോഗം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി ഭഗവാനിൽ അർപ്പിക്കുന്നു അതിന്റെ ഫലം. മറ്റത് യോഗ എന്ന് പറയുമ്പോൾ എല്ലാം ഭഗവാന് വേണ്ടി ഡയറക്റ്റ് നമ്മൾ ചെയ്യുന്നതാണ്, അല്ലെ? ഭഗവാന് സമർപ്പിക്കാൻ ആ കർമ്മത്തിന്റെ ഫലം ഭഗവാന് കൊടുക്കുന്നു. പക്ഷെ നിഷ്കാമ കർമ്മ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുന്നില്ല, പക്ഷെ സാമൂഹികമായിട്ടും എന്താണ് സാമുദായികമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യുമ്പോൾ അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് എനിക്ക് ചെയ്തില്ല, അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും നീ ചെയ്യുക എന്ന് പറയുന്നത്? അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭൗതിക വസ്തുക്കളുമായിട്ട് ഉള്ള ഒരു വിരക്തി വളർത്തിയെടുക്കാനാണ്. അപ്പൊ ഇതെല്ലാം എന്റേതാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, എൻ്റെ എന്നുള്ള ഭാവം വരുമ്പോൾ നമുക്ക് അതിലുള്ള ആസക്തി കൂടുകയുള്ളൂ. അപ്പൊ ആ ആസക്തി കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ആ ഫലം മറ്റ് കാര്യങ്ങൾക്കെങ്കിലും ഉപയോഗിക്കല്ലോ. അപ്പൊ ആ ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ ആ ഒരു സ്റ്റേജിൽ അങ്ങനെ പയ്യെ നമുക്ക് ആ ഭൗതിക വസ്തുക്കളോടുള്ള അറ്റാച്ച്മെന്റ്
ഇത് എല്ലാം എന്റേതാന്നുള്ള ആ ഭാവം മാറ്റാൻ വേണ്ടി, അങ്ങനെ മാറിയാൽ ക്രമേണ അവന് ഭക്തിയിൽ വരാനുള്ള ആ തോന്നലിലേക്ക് വരാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ശ്ലോകത്തില് അതെങ്കിലും നിനക്ക് ചെയ്യാമെന്ന് പറയുന്നത്. 10ാമത്തെ ശ്ലോകം പറയുന്ന നിഷ്കാമ കർമ്മയോഗം നേരിട്ട് ഭഗവാന് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാനുമായിട്ട് നേരിട്ട് എന്തെങ്കിലും ചെയ്താൽ അത് സമൂഹത്തിലൊക്കെ ഒരു പ്രശ്നമായിരിക്കും. ആ വ്യക്തിക്ക് ഭഗവാനുമായിട്ട് സേവിക്കാൻ ആഗ്രഹം കാണും. അപ്പൊ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? ശരി, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സാമൂഹ്യമായിട്ടുള്ള സേവനം, ആ കർമ്മഫലത്തിനൊരു ത്യാഗം വെച്ചിട്ട് എങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ചിലരെ ആരും അറിയാതെ ഭഗവാന് വേണ്ടി, മറ്റുള്ളവരെ അറിയാതെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനും ശ്രമിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരും. അങ്ങനെ ചെയ്താലും ക്രമേണ, കാരണം ആ വിരക്തി ഡെവലപ്പ് ചെയ്ത് ഗ്രാജുവൽ ആയിട്ട് അവർക്ക് എപ്പോഴെങ്കിലും ഭക്തിയിലേക്ക് വരാനുള്ള അവസരം ലഭിക്കും. അതാണ് 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കിയാൽ മനസ്സിലാവും. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളോട് അനുഭാവം കാണിക്കാൻ സാമൂഹികമോ ഗാർഹികമോ മതപരമായോ കാരണങ്ങളോ മറ്റു തടസ്സങ്ങളോ കാരണം ഒരാൾക്ക് സാധിക്കാതെ വന്നേക്കാം. ഇപ്പൊ മതപരമായിട്ട് മുസ്ലിംസ് ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് കൃഷ്ണാവബോധത്തിൽ അനുഭവം കാണിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആ മതപരമായിട്ട് അവരെ സമുദായം അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. ഈ വക വിഷമഘട്ടത്തിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവർത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ്. ആ വിധം പ്രക്രിയകളെ പറ്റി വൈദിക നിയമ ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ വേദങ്ങളിൽ ഇതുപോലെ നമ്മൾ ദാനം ചെയ്യുന്നത്, സാമൂഹ്യ സേവനം ചെയ്യുന്നത്, മറ്റൊരാളെ സഹായിക്കുന്നത്, ഇതൊക്കെ പുണ്യകർമ്മങ്ങളാണ്. പൂർവകർമ്മ ഫലങ്ങൾക്ക് അനുയോജ്യങ്ങളായ യജ്ഞങ്ങളെയും പുണ്യകർമ്മങ്ങളെ കുറിച്ചുമുള്ള വിവരണങ്ങളും അതിലുണ്ട്. ഇങ്ങനെ ക്രമേണ മനുഷ്യൻ ജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയരുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്തവർ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ, ആശുപത്രിയോ സാമൂഹിക സ്ഥാപനത്തിനോ ഉദാരമായി ദാനം ചെയ്യുന്നത് കാണാറുണ്ട്. ഇതും തന്റെ പരിശ്രമ ഫലത്യാഗം തന്നെയാണ്. അങ്ങനെ സ്വകർമ്മ ഫലങ്ങളെ ത്യജിച്ച് ശീലിക്കുന്നവർക്ക് ക്രമേണ മനഃശുദ്ധി ഉണ്ടാവുകയും ആ നിലയിൽ കൃഷ്ണാവബോധം ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ എങ്ങനെ വരും? നമുക്ക് ആ ഡിറ്റാച്ച്മെന്റ് വരും, അല്ലെ? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഒരു ത്യാഗം മനോഭാവം നമ്മൾ വളർത്തുകയാണ്. അങ്ങനെ ത്യാഗം വളർത്തുമ്പോൾ സ്വന്തം കർമ്മഫലങ്ങളെ ത്യജിക്കാനുള്ള ശീലം വരുമ്പോൾ ക്രമേണ നമുക്ക് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ശുദ്ധീകരിച്ച് അവന് കൃഷ്ണാവബോധം ഉൾക്കൊള്ളാൻ, കൃഷ്ണാവബോധപരമായ കാര്യങ്ങൾ പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവർക്ക് വളരാൻ സാധിക്കും. അങ്ങനെ അവർ കൃഷ്ണാവബോധം സ്വീകരിക്കുന്ന തലത്തിലേക്ക് എത്തും എന്നതുകൊണ്ട് അതും ഇവിടെ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണാവബോധത്തിന് ശുദ്ധീകരണ ശക്തി സ്വയമായി ഉള്ളത് കൊണ്ട് അതിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തെ സ്വീകരിക്കാൻ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിൽ സ്വന്തം കർമ്മഫലങ്ങളെ ത്യജിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം. സാമൂഹിക സേവനമോ സമുദായ സേവനമോ രാജ്യസേവനമോ രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗമോ ചെയ്യുന്നത് കൊണ്ട് ഒരു കാലത്ത് ശുദ്ധ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാം. അതുകൊണ്ട് ഈ വിധ പ്രവർത്തനങ്ങളെയും അംഗീകരിച്ചിട്ടുണ്ട്. 18.46 ശ്ലോകത്തില് യഥാ പ്രവൃത്തിർ ഭൂതാനാം എന്ന് ഭഗവത്ഗീത 18.46 പ്രസ്താവിച്ചിട്ടുണ്ട്. പരമലക്ഷ്യത്തെ മുൻനിർത്തി ത്യാഗത്തിന് സന്നദ്ധനാകുന്ന ഒരാൾക്ക് ഒരു പക്ഷേ ആ പരമലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിയില്ലായിരിക്കാം. എങ്കിലും ത്യാഗത്തിന്റെ ഫലമായി അയാൾക്ക് ആ അറിവ് ക്രമേണ സിദ്ധിച്ചുകൊള്ളും. അപ്പൊ ഇതൊക്കെ ക്രമേണ കിട്ടുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. 8, 9 ഡയറക്റ്റ് ഭഗവാനോട് സേവനം ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. 8, 9, 10 തൊട്ട് 12 വരെ ഉള്ളത്, അതായത് നമ്മൾ ഭക്തിയിൽ ഭഗവാൻ സാക്ഷാത്കാരത്തിലെത്താൻ ഒന്നെങ്കിൽ ലിഫ്റ്റ് കയറി പോവാം, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറി പോവാം. ഇതിൽ ലിഫ്റ്റ് കയറി പോകുന്ന ഏതൊക്കെയാണ്? ഇപ്പൊ നമ്മൾ 8, 9, 10, 11 കേട്ടു. ഇതിൽ ലിഫ്റ്റ് കയറി പോകുന്നത് ഏതാണ്? 8, 9 ആണ്. 10 കുറച്ച് സ്ലോ ആണ്, കാരണം അവര് സാധനാ ഭക്തിയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവര് ഭഗവാന് കൊടുക്കുന്നതാണ്. പക്ഷെ ബെറ്റർ ദാൻ 11നേക്കാളും തീർച്ചയായിട്ടും ഉയർന്നതാണ് 10. ഇനി നമുക്ക് 12 എന്താന്ന് നോക്കാം. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക,
11 ചെയ്യാൻ പറ്റാത്തവര് 12 ചെയ്യുക എന്നല്ല, 10 ചെയ്യാൻ പറ്റാത്തവര് ഒന്നെങ്കിൽ 11 ചെയ്യുക അല്ലെങ്കിൽ 12 ചെയ്യുക, അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഈ ശ്ലോകം വായിക്കുമ്പോൾ ചിലപ്പോൾ 11 പറ്റാത്തവര് 12 നമുക്ക് തോന്നിപ്പോവും. പക്ഷെ 12ാമത്തെ ശ്ലോകം നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 11ാമത്തെ 12ാമത്തെ ശ്ലോകം കൂടെ നമുക്ക് ചെയ്യാം. അപ്പൊ 12ൽ എന്താ പറയുന്നതെന്ന് നോക്കാം. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാത് ധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മഫലത്യാഗാചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, നിനക്കിത് എന്ന് ഉദ്ദേശിക്കുന്ന ഏതാണ്? 10ാമത്തെ ശ്ലോകമാണ് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. നമ്മൾ പെട്ടെന്ന് വിചാരിക്കും 11 പറ്റാത്തവരാണെന്ന്. നിനക്ക് ഇത് ചെയ്യാൻ പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, അതായത് നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനമാർജിക്കുക. ജ്ഞാനമാർജിക്കുക എന്ന് പറയുമ്പോൾ ജ്ഞാനയോഗ, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നുള്ള കാര്യങ്ങളിലേക്ക് ആർജിക്കാനായിട്ട്. അപ്പൊ ഈ ഭൗതിക വസ്തുക്കളെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഈ ഭൗതിക വസ്തുക്കളൊക്കെ നശിക്കുന്നതാണ്, ഇതൊന്നും പെർമനന്റ് അല്ല. അപ്പൊ ഞാൻ ആരാണ്? ഞാൻ ഒരു ആത്മാവാണ്. അങ്ങനെയുള്ള ജ്ഞാനം ആർജിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഭഗവാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജ്ഞാനത്തെക്കാൾ, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ധ്യാനം എന്ന് ഉദ്ദേശിച്ചാൽ അഷ്ടാംഗ യോഗയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ജ്ഞാനം ആർജിക്കുന്ന ജ്ഞാനയോഗയേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനയോഗ. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. കർമ്മഫലങ്ങളെ ത്യജിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും നിഷ്കാമ കർമ്മമാണെന്ന്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിഷ്കാമ കർമ്മ യോഗയാണ്. അപ്പൊ ഈ അഷ്ടാംഗ യോഗയെക്കാളും ഉയർന്നതാണ് നിഷ്കാമ കർമ്മയോഗ. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് നേരിട്ട് കൊടുക്കുന്നത്. ഭഗവാന് കൊടുക്കുന്നത് ധ്യാനയോഗത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് ഭഗവാൻ പറയും. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. നമ്മൾ ആ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്ക് മനഃശാന്തി ലഭിക്കും. അപ്പൊ ഒന്നുകൂടെ പറയാം. 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സും ബുദ്ധിയും ഭഗവാന് സമർപ്പിക്കുക. 24 hours കൃഷ്ണ കോൺഷ്യസ്. അതാണ് ടോപ്പ്, ഏറ്റവും ഉന്നതിയിലുള്ള ഘട്ടം. ആ ഘട്ടം പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? സാധന ഭക്തി ചെയ്യുക. നിയമ നിബന്ധനകൾ അനുസരിച്ച് ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭക്തി ചെയ്യുക. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിഷ്കാമ കർമ്മയോഗ ചെയ്യുക. നിഷ്കാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇനി അതും പറ്റുന്നില്ല, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 2 ഓപ്ഷനാണ് പറഞ്ഞത്. ഒന്നെന്താണ് പറഞ്ഞത്? നീ നിന്റെ കർമ്മഫലമെല്ലാം മറ്റ് സാമൂഹിക സേവനത്തിന് വേണ്ടി, ഇപ്പം വേദങ്ങളിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ചെയ്ത കർമ്മത്തിന്റെ ഫലം മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, ഭഗവാന് വേണ്ടി നേരിട്ട് ഉപയോഗിച്ചില്ലെങ്കിലും. അങ്ങനെ ചെയ്താൽ എന്താണ്? നമുക്കൊരു ഡിറ്റാച്ച്മെന്റ്, ആ ത്യാഗം ചെയ്യാനുള്ള, കർമ്മഫല ത്യാഗം ചെയ്യാനുള്ള മനോഭാവം വളരുകയും ശുദ്ധീകരിക്കുകയും ക്രമേണ നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുകയും ചെയ്യും. ഇനി ഈ നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താ ഭഗവാൻ പറഞ്ഞത്? ജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു. അതായത് ഞാൻ ശരീരമല്ല, ആത്മാവാണെന്നുള്ള ജ്ഞാനം ആർജിക്കുക. ഇനി ആ ജ്ഞാനവും, ഈ ജ്ഞാനത്തെക്കാൾ പക്ഷെ ഉയർന്നത് ഏതാണ്? ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠം ധ്യാനം, അതായത് അഷ്ടാംഗയോഗയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠം ഏതാണ്? കർമ്മഫലങ്ങളെ ത്യജിക്കുക. കർമ്മഫലത്യാഗം എന്ന് ഉദ്ദേശിക്കുന്ന നിഷ്കാമ കർമ്മമാണോ നിഷ്കാമ കർമ്മയോഗയാണോ? യോഗം. നിഷ്കാമ കർമ്മയോഗം. കാരണം അതാണ് ആത്മീയം അല്ലേ? നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യണില്ല, മറ്റേ മെറ്റീരിയൽ ലെവലിലായിപ്പോ. നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ഭഗവാനെ സേവിക്കാനാണ് നമ്മളുടെ കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത്. അപ്പൊ ആ നിഷ്കാമ കർമ്മയോഗം ഏതിനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞു? ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ്. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് നമുക്ക് വായിക്കാം. ആദ്യത്തെ പാരഗ്രാഫ് ഒരാൾ വായിക്കോ? ആദ്യത്തെ 2 പാരഗ്രാഫ് ഉണ്ട്, അപ്പൊ 2 പേരായിട്ട് വായിച്ചോളൂ കേട്ടോ. ഫസ്റ്റ് പാരഗ്രാഫ് വായിച്ചു. മുമ്പ് പറഞ്ഞതുപോലെ ഭക്തിപൂർവകമായ സേവനം 2 വിധമുണ്ട്.
നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനവും പരമദിവ്യോത്ത പുരുഷന്റെ സമ്പൂർണ്ണ പ്രേമാസക്തിയോടെ ഉള്ള സേവനവും. കൃഷ്ണബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാത്തവർ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുകയാണ് നല്ലത്. എന്തുകൊണ്ടെന്നാൽ ജ്ഞാനത്താൽ തന്റെ സ്വരൂപമെന്നറിയാൻ അയാൾക്ക് കഴിയും. ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. ധ്യാനത്തിൽ ക്രമേണ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയും ചെയ്യും. താൻ തന്നെയാണ് ദൈവം എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന പ്രക്രിയകളുമുണ്ട്. അത്തരം വഴികളാണ് ഭക്തിപരിതമായ സേവനത്തിൽ ഏർപ്പെടാനാവാത്തവർക്ക് കൂടുതൽ നല്ലത്. ഇങ്ങനെ ധ്യാനിക്കാനും കഴിവില്ലെങ്കിൽ വേദവിധി അനുസരിച്ച് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രർക്ക് വെവ്വേറെ വിധിക്കപ്പെട്ടിട്ടുള്ളവയും ശ്രീമദ് ഭഗവത്ഗീതയുടെ അധ്യായത്തിൽ പറയുന്നവയുമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഏത് വിധമായാലും കർമ്മഫലങ്ങളെ ഏത് വിധമായാലും കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത് ആവശ്യമാണ്. കർമ്മഫലങ്ങളെ നല്ലൊരു കാര്യത്തിനായി ഉപയോഗിക്കണമെന്ന അർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഇങ്ങനെ ധ്യാനിക്കാനും കഴിവില്ലെങ്കിൽ വേദവിധി അനുസരിച്ച് ബ്രാഹ്മണ, ക്ഷത്രിയ, അതായത് വർണ്ണാശ്രമ ധർമ്മം അത് ചെയ്യാനാണ് പറയുന്നത്. ധ്യാനിക്കാൻ, അതായത് അഷ്ടാംഗയോഗ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വർണ്ണാശ്രമ ധർമ്മം ചെയ്യാനായിട്ട് പറയുന്നു. അപ്പൊ ഏത് വിധമായാലും കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത് ആവശ്യമാണെന്ന് പറയും. ഇനി അടുത്ത പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചുരുക്കത്തിൽ സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണ് ഉള്ളത്. ക്രമീയമായ വളർച്ച കൊണ്ടുള്ളതാണ് ഒരു മാർഗം. മറ്റേ മാർഗം നേരിട്ടുള്ളതും. കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തി സേവനമത്രേ നേരിട്ടുള്ള മാർഗം. കർമ്മഫലത്യാഗം ഉൾക്കൊള്ളുന്നതാണ് മറ്റത്. കർമ്മഫലത്യാഗം ജ്ഞാനത്തിലേക്കും പിന്നീട് ധ്യാനത്തിലേക്കും പരമാത്മാജ്ഞാനത്തിലേക്കും അവസാനം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കും നയിക്കുന്നു. പടിപടിയായി നീങ്ങുന്ന ഈ വഴിയോ പെട്ടെന്ന് എത്തുന്ന നേരിട്ടുള്ള വഴിയോ സ്വീകരിക്കണം. നേരിട്ടുള്ള മാർഗം എല്ലാവർക്കും സ്വീകരിക്കാനാവില്ല. അവർക്ക് മറ്റേതിലൂടെ മുന്നേറുകയാണ് ഉത്തമം. അർജുനന് ഉപദേശിക്കപ്പെട്ടത് ആ വളഞ്ഞ വഴിയല്ലെന്ന് ഓർക്കണം. അദ്ദേഹം പ്രേമയുത ഭക്തി സേവനത്തിൽ നിരതനാണല്ലോ ഇപ്പോൾ തന്നെ. ആ ഉന്നതിയിൽ എത്താത്തവർക്ക് വേണ്ടിയാണ് ത്യാഗം, ജ്ഞാനം, ധ്യാനം, ബ്രഹ്മസാക്ഷാത്കാരം, പരമസാക്ഷാത്കാരം എന്നിങ്ങനെയുള്ള പടിപടിയായുള്ള കയറ്റം വിധിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം നേരിട്ടുള്ള മാർഗത്തിൽ തന്നെ ആണ് ഇതിന്റെ ഊന്നൽ. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന് സ്വയം സമർപ്പിക്കുകയും വേണമെന്ന് ഭഗവത്ഗീതയുടെ സന്ദേശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രക്രിയയാണ് ഈ ധ്യാനം, അല്ലെ? ജ്ഞാനം അതിനേക്കാളും ബെറ്ററാണ് ധ്യാനം. ധ്യാനത്തിൽ വന്ന് പിന്നെ കർമ്മഫലത്യാഗം, അങ്ങനെ പോകുന്നു. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. പക്ഷെ ഭഗവാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഏത് സ്വീകരിക്കാനാണ്? ഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് കൃഷ്ണാനുഭവത്തിൽ ചെയ്യുക. 8ാമത്തെ ഇതിൽ എത്തുക. ഇപ്പൊ അർജുനൻ എന്ന് പറഞ്ഞാൽ 8ാമത്തെ സ്റ്റേറ്റിലാണ്, അല്ലെ? അപ്പൊ അർജുനനോട് നേരെയുള്ള വഴി പോകാനാണ് ഭഗവാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പറ്റാത്തവര് ഈ വഴിയും ഉണ്ട്. അങ്ങനെ അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്ന വഴിയിലൂടെയും നിനക്ക് ഇതിലേക്ക് എത്താം. അപ്പൊ ഒന്ന് സ്റ്റെപ്പ് കയറി പോകുന്നു, ഒന്ന് ലിഫ്റ്റ് കയറി പോകുന്നു. അപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യമാണ്, നമുക്ക് ആ നേരിട്ടുള്ള വഴി തന്നെ പ്രഭുപാദയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ആ സാധനാ ഭക്തി ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ലിഫ്റ്റ് കയറി ഇരിക്കുകയാണ്. ലിഫ്റ്റില് നമ്മളിങ്ങനെ പയ്യെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഇങ്ങനെ സ്റ്റെപ്പ് 100 നിലയുള്ള ഇതില് സ്റ്റെപ്പ് കയറി എത്ര ജന്മങ്ങൾ എടുത്താണ് എത്തുക, അല്ലെ? അപ്പോൾ അതാണ് സാധനാ ഭക്തി നമ്മളെ 8ാമത്തെ ആ ലെവലിലേക്ക്, 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ആ ലെവലിലേക്ക് എത്തിക്കും. ബാക്കിയെല്ലാം വളരെ സ്ലോ പ്രോസസ്സാണ്. പക്ഷെ എന്നാലും അവരും അവസാനം ഇവിടെ തന്നെ എത്തും. ഇതാണ് ഈ 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകത്തില് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങള് ഭഗവാൻ പറഞ്ഞു തന്നത്. ഇനി അടുത്ത എന്തോ പ്രഭു? അർജുനൻ ഏറ്റെടുത്തിരിക്കുന്നത് 8ാമത്താണ്, അല്ലെ? അർജുനൻ 8ാമത്തെ സ്റ്റേജ് ആണ്. അർജുനനോട്, അതായത് ഭഗവാൻ നേരിട്ടുള്ള ഇത് ചെയ്യാനാണ് പറയുന്നത്. അർജുനൻ പക്ഷെ നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് മനസ്സിലാവാൻ വേണ്ടി അർജുനൻ ഇതൊന്നും അല്ല, എനിക്കിത് പറ്റില്ല എന്നൊക്കെ പറയും.
പക്ഷെ അർജുനൻ ഓൾറെഡി ഒരു ടോപ്പ് ഡിവോട്ടിയാണ്. സഖ്യരസത്തിൽ ഭഗവാനെ സേവിക്കുന്ന പ്രേമഭക്തിയിലുള്ള ഭക്തനാണ്. അപ്പൊ അത് ഇവിടെ പറയുന്നുണ്ട്. അർജുനന് ഉപദേശിക്കപ്പെട്ടത് ആ വളഞ്ഞ വഴി അല്ലെന്ന് ഓർക്കണം. അദ്ദേഹം പ്രേമയുത ഭക്തി സേവനത്തിൽ നിരതനാണല്ലോ, അല്ലെ? ഭാവാർത്ഥത്തിൽ പറയുന്നത് ഇപ്പോൾ തന്നെ. അപ്പൊ പ്രേമയുത ഭക്തി സേവനത്തിൽ നിരതൻ എന്ന് പറഞ്ഞാൽ 8ാമത്തെ ശ്ലോകത്തിന്റെ ആ സ്റ്റേറ്റിലാണ് അർജുനൻ. എട്ടാമത്തെ ആ ഉന്നത നിലയിൽ എത്താത്തവർക്ക് വേണ്ടിയാണ് ബാക്കിയുള്ള ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് 10 പറഞ്ഞു, 12 പറഞ്ഞു. ഇനി നമുക്ക് 13 തൊട്ട് 20 വരെയുള്ള ശ്ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇനി കൃഷ്ണനെ സ്നേഹിക്കുന്ന, അതായത് ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തനുള്ള ഗുണഗണങ്ങളാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭഗവത് ഭക്തന്മാർ ഈ ഗുണങ്ങളിലായിരിക്കും എപ്പോഴും. അപ്പൊ ആ ഗുണങ്ങളാണ് 13 തൊട്ട് ഉള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ഭാവാർത്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് തന്നെ വിലയിരുത്താം, നമുക്ക് ഇതിൽ ഏതെങ്കിലും ഗുണമുണ്ടോ, ഇതൊക്കെ ഏത് ലെവലിലായിരിക്കും ആ ഭക്തന്മാരെ എന്ന് നമുക്ക് നോക്കാം. 13, 14. അത്വേഷ്ടാ സർവഭൂതാനാം മൈത്ര കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ടാ സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ശ്ലോകത്തിൽ പറയുന്നത് മാത്സര്യം കൂടാതെ എന്ന് പറഞ്ഞാൽ, മാത്സര്യം കൂടാതെ എന്ന് പറഞ്ഞാൽ എന്താണ്? കോമ്പറ്റീഷൻ ഇല്ല. മറ്റുള്ളവര് എന്നെക്കാളും നന്നായിട്ട് ആ ഒരു ഭക്തൻ ചെയ്തു, ആ ഭക്തന് അപ്രീഷിയേഷൻ കിട്ടി, അപ്പൊ നമുക്കൊരു ഈർഷ്യ, ആ ഭക്തനോടൊരു ഈർഷ്യ ചെറുതായിട്ട് തോന്നും. നമുക്ക് എനിക്ക് ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെയ്യണം എന്നുള്ള, അങ്ങനെ ഉള്ള മാത്സര്യം ഇല്ലാത്ത ഒരു ഭക്തൻ. നമുക്ക് ഈ ഭാവാർത്ഥം വായിക്കുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് എല്ലാം ഭഗവാൻ പ്രഭുപാദര് വിശദമായി പറയുന്നുണ്ട്. സർവജീവസത്തകൾക്കും സുഹൃത്തായിരിക്കും, ഒന്നിലും അവകാശബോധമില്ല, എന്ത് വന്നാലും ഒരേപോലെ, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ ആയിരിക്കും, ക്ഷമ, എല്ലാത്തിനും സംതൃപ്തനാണ്, നിയന്ത്രിതാത്മാവായും മനസ്സ്, അല്ലെ, മനസ്സും ബുദ്ധിയും ഒക്കെ നിയന്ത്രിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തൻ. ഇപ്പൊ ഇവിടെ വിശുദ്ധമായ ഭക്തിയുത സേവനം എന്ന വിഷയത്തിൽ ഒരു ഭക്തന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ വിവരിക്കുകയാണ് ഇവിടെ. ഇത് വിശുദ്ധ ഭക്തിയുത സേവനത്തിനുള്ള ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് പറയുന്നത്. ഒരു വിശുദ്ധ ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല. അതിനിവിടെ ഉദാഹരണം പറയുന്നത് ബ്രഹ്മാവിന്റെ സ്തുതികൾ 10ാം സ്കന്ധം 14ാമത്തെ അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകം. വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് അവിടെ പറയുന്നത്. തത്തേനുകമ്പാ സുസമീക്ഷമാനോ ഭുഞ്ജാന ഏവാത്മകൃതം വിഭാഗം ഹൃത്വാഗ്വപുർഭിർവിതതം നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭാഗ്. ആ ശ്ലോകം ഒരുപാടടുത്ത് പ്രഭുപാദര് കോട്ട് ചെയ്തിട്ടുള്ള ശ്ലോകമാണിത്. ബ്രഹ്മവിമോഹന ലീലയില് ബ്രഹ്മാവ് ഭഗവാനോട്, ആ ലീലയ്ക്ക് ശേഷം ബ്രഹ്മാവ് ഭഗവാനോട് ക്ഷമ ചോദിച്ചിട്ട് ഭഗവാനെ സ്തുതിക്കുന്ന പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനയിൽ വരുന്നതാണ് ഈ ശ്ലോകം. അപ്പൊ ഈ ശ്ലോകം പറയുന്നത്, എനിക്ക് എന്തെങ്കിലും കഷ്ടതകൾ ഇപ്പം ഉണ്ടെങ്കിൽ അത് ഞാൻ ചെയ്ത പൂർവ്വ കർമ്മഫലത്തിന്റെ ഫലമായിട്ട് എനിക്ക് വന്നതാണ്. പക്ഷെ ഭഗവാൻ എത്ര കാരുണ്യവാനാണ്. ആ കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ ആ കർമ്മഫലങ്ങളെ അദ്ദേഹം ചെറുതാക്കി തരികയാണ് ചെയ്യുന്നത്.
ഉണ്ടോ? അതാണ് ആ ഭക്തന്റെ ആ ആ, ഒരു ലെവല്. ഭക്തൻ എന്തെങ്കിലും സുഖമോ ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ച് എന്നായിരിക്കും ഓർക്കുക. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയോ വലിയ ക്ലേശങ്ങൾ വരാനുള്ളതാണ്. ഭഗവാൻ അതിനെ എനിക്ക് ചെറുതാക്കി തന്നു. എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ് എന്ന് പറയാണ് ഭക്തൻ. ഇവിടെ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയിൽ പറയാണ്, കിട്ടേണ്ടുന്ന എല്ലാ ശിക്ഷയും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ. ഇങ്ങനെ ചിന്തിച്ച് എത്ര കടുത്ത ക്ലേശങ്ങൾ നേരിടുമ്പോഴും ഭക്തൻ ശാന്തനും സ്വസ്ഥനുമായിരിക്കും. ഇപ്പൊ ഏത് പ്രശ്നം വന്നാലും ശാന്തനാണ്. എനിക്കിതൊന്നും അല്ല, ഇതിലും വലുതൊക്കെ വരാനുള്ളതാ, ഭഗവാൻ അതെനിക്ക് കുറച്ച് തന്നു, അതില് ശാന്തനായിട്ടിരിക്കും. പിന്നീട് ഭക്തന് ആ, ആ, ആർക്കെങ്കിലും അദ്ദേഹത്തിന് ആരോട് ശത്രുതയില്ല. ഈ ആരെങ്കിലും അദ്ദേഹത്തിനോട് ശത്രുത കാണിച്ചാൽ തന്നെ അദ്ദേഹം വിചാരിക്കുന്ന എന്താ, ഞാൻ പണ്ടെന്തോ ആ വ്യക്തിയുടെ അടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്നോട് വൈരമുള്ളത്. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റുകൊണ്ടല്ലേ അങ്ങനെ വൈരം വരുന്നത്, അത് പൊറുക്കണം, അത് പൊറുക്കുകയാണ് ചെയ്യുന്നത്, അവരെ എതിർക്കുന്നില്ല. ഇതാണ് ആ ഭക്തന്റെ മനോഭാവം. ഇനി അടുത്തത് പറയുന്നുണ്ട്, ശത്രുക്കളോട് പോലും കനിവ് പുലർത്തുകയും ചെയ്യും. ശരീരത്തിന് സഹിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾക്കും വേദനകൾക്കും പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് നിർമ്മമ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഭക്തൻ ശരീരത്തെ തൻ്റേതോ താനായോ കരുതുന്നില്ല. ഈ ഭൗതിക ദേഹമല്ല താനെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾക്ക് മിഥ്യാഹങ്കാരം ഉണ്ടാകാൻ വയ്യ. അങ്ങനെ സുഖദുഃഖങ്ങളിൽ സമനില പുലർത്തുന്നു. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്താൽ എന്ത് കൈവരുന്നോ അതുകൊണ്ട് തൃപ്തനാണ്. അല്ലെ, എന്ത് വന്നാലും തൃപ്തിയോടെ ഇരിക്കുന്നു. വളരെ പ്രയാസപ്പെട്ട് എന്തെങ്കിലും നേടാൻ ശ്രമിക്കാറില്ലാത്തത് കൊണ്ട് അയാൾ സദാ സന്തുഷ്ടനായിരുന്നു. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങൾ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഒരു തികഞ്ഞ യോഗിയുമാണ് അയാൾ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ദൃഢനിശ്ചയമുള്ളവനുമാണ്. മിഥ്യാവാദികൾക്ക് അയാളെ സ്വാധീനിക്കാനാവില്ല. എന്തുകൊണ്ടെന്നാൽ ഭക്തിപൂർവമായ സേവനത്തിൽ ഉറച്ച അദ്ദേഹത്തെ ആർക്കും വ്യതിചലിപ്പിക്കാൻ പറ്റില്ല. സനാതനനായ പ്രഭു കൃഷ്ണനാണെന്ന് ഭക്തന് പൂർണ്ണ ബോധമുണ്ട്. അതിനാൽ അയാളെ ആർക്കും അസ്വസ്ഥനാക്കാൻ സാധിക്കില്ല താൻ. ഈ ഗുണവിശേഷങ്ങളെല്ലാം അയാളുടെ മനോബുദ്ധികളെ ഭഗവാന് സ്ഥിരീകരിക്കാൻ സഹായിക്കുന്നു. അപ്പം നമ്മുടെ മനോബുദ്ധി സ്ഥിരീകരിക്കണമെങ്കിൽ ഈ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കണം. ഈ നിലവാരത്തിലുള്ള ഭക്തിയുത സേവനം അസുലഭമാണ് എന്നത് സംശയമില്ല. ഭക്തിയുത സേവനത്തിന് വേണ്ടുന്ന എല്ലാ വിധിപൂർവക നിബന്ധനകളും അനുസരിക്കുന്നത് കൊണ്ട് മാത്രം ഭക്തൻ ആ നില കൈവരിക്കും. അപ്പോൾ ഈ ക്വാളിറ്റീസ് നമ്മൾ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് ഈ നല്ല ഗുണങ്ങളൊക്കെ നമ്മളിൽ വളരും. നമ്മൾ ഈ നിയമ നിബന്ധനകൾ അനുസരിച്ച് സാധന ചെയ്താൽ, ഈ ഗുരു പറഞ്ഞതനുസരിച്ച് ഗുരുവിൽ ശരണം പ്രാപിച്ച് ഗുരുവിനെ അനുസരിച്ച് നമ്മൾ സാധന ചെയ്തു പോകുമ്പോൾ ഈ ഗുണങ്ങൾ സ്വയം വളരുന്നതാണ്. കൂടാതെ അങ്ങനെയുള്ള ഭക്തൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് കൃഷ്ണൻ തന്നെ പറഞ്ഞിരിക്കുന്നു. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന സകല കർമ്മങ്ങളും ഭഗവാൻ എപ്പോഴും സന്തുഷ്ടനാണ്. അപ്പോ അദ്വേഷ്ട സർവഭൂതാനാം, അതാണ് പറയുന്നത്. അസൂയയുള്ളവരെ അടക്കം ആരോടും അസൂയപ്പെടുന്നില്ല. മൈത്ര കരുണ യവച, സൗഹൃദം, എല്ലാവരോടും ദയ കരുണ. നിർമ്മമോ നിരഹങ്കാര, ഉടമസ്ഥാവകാശ ബോധത്തിൽ നിന്ന് മുക്തമാണ്. തെറ്റായ അഹംഭാവത്തിൽ നിന്നോ ശരീരവുമായുള്ള തിരിച്ചറിവിൽ നിന്നോ മുക്തനാണ്. സമ ദുഃഖ സുഖക്ഷമി, സന്തോഷത്തിലും വിഷമത്തിലും തുല്യം. ക്ഷമയും സഹിഷ്ണുതയും. സന്തുഷ്ട സതതം യോഗി, ഭക്തിയുത സേവനത്തിൽ സദാ തൃപ്തനാണ്. യഥാത്മാ ദൃഢനിശ്ചയ, സ്വയം നിയന്ത്രിതനാണ്, ദൃഢനിശ്ചയനായി. മയ്യർപ്പിത മനോബുദ്ധിർ, മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്. യസ്മാനോദ്വിജതേ ലോക, അവനാൽ ആരും പ്രകോപിതരല്ല. ലോകാനോദ്വിജതേ ജയ, അവൻ ആരാലും പ്രകോപിതനല്ല. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. 13, 14 കഴിഞ്ഞു. ഇനി 15-ാമത്തെ ശ്ലോകം. 15 ചൊല്ലാമോ?
ഹരേ കൃഷ്ണ. Yeah. യസ്മാന്നോ ദ്വിജത്തെ ലോകോ ലോകാന്നോ ദ്വിജത്തെ ചയ ഹർഷാമർഷഭയോദ്വേഗൈർമുക്തോ യസ് ച മേ പ്രിയഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി വിവർത്തനം. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഹരേ ഹർഷാമർഷ ഭയോദ്വേഗേ, അതായത് സന്തോഷത്തിലും വിഷമത്തിലും ഭയത്തിലും ഉത്കണ്ഠയിലും സന്തുലിതമായിരിക്കുക. അന്നപേക്ഷ ശുചിർദശ, പക്ഷപാതമില്ലാതെ അവന്റെ ജോലിയിൽ നിന്ന് എല്ലാ അത് അടുത്ത ശ്ലോകത്തിലാണ്. അനപേക്ഷ ശുചിർദശ, അത് അടുത്ത ശ്ലോകമാണ്. അപ്പൊ ഹർഷാമർഷ ഭയോദ്വേഗ, സന്തോഷത്തിലും വിഷമത്തിലും ഭയത്തിലും ഉത്കണ്ഠയിലും സന്തുലനായി ഇരിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല, ഏതവസ്ഥയിലും ഒരേപോലെ ഇരിക്കുക, അല്ലെ? ഭയമില്ല, ഉത്കണ്ഠയില്ല, സമചിത്തനായി ഇരിക്കുക. അങ്ങനെയുള്ള ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം വായിക്കാമോ? വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ ഭാവാർത്ഥം? ഇതുവരെ വായിക്കാത്തത്. ഹരേ കൃഷ്ണ മാതാ, ഞാൻ വായിക്കാം. വായിച്ചോളൂ. ഭാവാർത്ഥം. ജയ് ശീല പ്രഭാത്. ഭാവാർത്ഥം. ഭക്തന്റെ ഗുണവിശേഷങ്ങൾ ചിലത് വീണ്ടും വിവരിക്കുന്നു. ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്കക്കോ ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഇടയില്ല. അയാൾ ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയില്ല. ഏവരോടും കനിവുള്ള അയാൾ മറ്റുള്ളവർക്ക് ഉദ്വേഗകരമായ പ്രവൃത്തിയൊന്നും ചെയ്യുകയില്ല. അതേസമയം തന്നെ വിഷമിപ്പിക്കുന്ന വിധത്തിൽ മറ്റുള്ളവർ പെരുമാറിയാൽ അയാളിൽ ഒരു കുലുക്കവും കാണുകയില്ല. ഭഗവത് കരുണ മൂലം ബാഹ്യങ്ങളായ അസ്വാസ്ഥങ്ങളിൽ ഒന്നും ശോഭിക്കാതിരിക്കാനുള്ള ശിക്ഷണം അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഭക്തൻ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഭൗതിക പരിതസ്ഥിതികൾ അയാളെ ബാധിക്കുകയില്ല. പൊതുവെ ഭൗതികപരനായ വ്യക്തി ഇന്ദ്രിയങ്ങൾക്കും ശരീരത്തിനും സുഖപ്രദങ്ങളായ അനുഭവങ്ങളിൽ സന്തുഷ്ടി കൊള്ളും. പക്ഷേ മറ്റുള്ളവർ അത്തരം സുഖങ്ങൾ അനുഭവിക്കുകയും തനിക്കവ കൈവരാതിരിക്കുകയും ചെയ്യുമ്പോൾ അയാൾ ദുഃഖിക്കുന്നു. അയാൾക്ക് അസൂയ തോന്നുന്നു. ഒരു ശത്രു തന്നോട് പകരം വീട്ടുമെന്നോർക്കുമ്പോൾ അയാൾ ഭയാക്രാന്തനാവുന്നു. തൻ്റെ ഏതെങ്കിലും പ്രവർത്തനം വിജയത്തിലെത്തുന്നില്ലെങ്കിൽ വിഷണ്ണനാകുന്നു. ഇത്തരം അസ്വാസ്ഥങ്ങൾക്ക് അതീതനായി വർത്തിക്കുന്ന ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവനത്രേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അത് നോക്കൂ, അസൂയ ഉണ്ടാവുക, ശത്രുവിനോട് പകരം വീട്ടുമ്പോ ശത്രു തന്നെ പകരം വീട്ടുമോന്നുള്ള അങ്കലാപ്പ്, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും ഇതിന് എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ വിഷമിക്കുക, ഇതൊന്നുമില്ല, അല്ലെ? ഈ ഉള്ള അസ്വാസ്ഥ്യങ്ങളിലെല്ലാം അതിജീവിച്ചവൻ, അതിനതീതനായിട്ടുള്ള ഭക്തനാണ് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോ ഈ ക്വാളിറ്റീസ് ഉള്ള ആരെങ്കിലും നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ? മാതാജി കേട്ടില്ല. പ്രഹ്ലാദൻ, അതെ, അശുദ്ധ ഭക്തന്മാരെല്ലാം. പിന്നെ നമുക്ക് ശ്രീല പ്രഭുപാദറിനെ തന്നെ പറയാം, അല്ലെ? മാതാജി, എല്ലാരും നമ്മള് ഭാഗവതത്തിലുള്ള ശുദ്ധ ഭക്തന്മാരെല്ലാം ഈ ഒരു തലത്തിലുള്ളവരാണ്. അപ്പൊ നമ്മൾ ഓരോന്ന് നോക്കുമ്പോ ഇത് എനിക്കുണ്ടോ എന്ന് നോക്കുമ്പോ മനസ്സിലായി, ഞാൻ എന്റെ കാര്യം പറയാൻ എനിക്കിതൊന്നും ഇല്ലല്ലോ. ഓരോന്നിടുമ്പോ അയ്യോ ഇങ്ങനില്ല. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവർത്തനം കൃഷ്ണാവബോധത്തിലായിട്ട് തന്നെ പ്രവർത്തനം ചെയ്യുമ്പോൾ ഒരു റിസൾട്ട് വരാതിരിക്കുമ്പോൾ നമുക്ക് ചിലയിടത്ത് നല്ല റിസൾട്ട് കാണും. ഇത് ചെയ്ത് ഇത്രയും പേര് ഭക്തിയിലേക്ക് വരുന്നുണ്ട്, ഇത് ചെയ്യണുണ്ടല്ലോ. വേറൊരു സ്ഥലത്ത് ചെയ്യുമ്പോൾ ഒരു റെസ്പോൺസും കാണില്ല. അപ്പൊ വിചാരിക്കുകയോ വെറുതെ ആണല്ലോ, ഇതൊന്നും ചെയ്തിട്ട് കാര്യം ഉണ്ടായില്ലല്ലോ, അങ്ങനൊരു തോട്ട് വരാറുണ്ട്. പക്ഷെ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അങ്ങനെ വരാനേ പാടില്ല, അങ്ങനെ ഒരു തോട്ടേ വരില്ല. ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോൾ എല്ലാ അവസ്ഥയിലും സന്തുലിതാവസ്ഥ, അതായത് സമചിത്തനായിട്ടിരിക്കുന്നവനാണ് വിശുദ്ധ. ഇതൊന്നും അദ്ദേഹത്തെ അലട്ടില്ല. സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഒരുപോലെ ഇരിക്കുക, അല്ലെ? അപ്പൊ അതാണ്
ഈ ഒരു ഭക്തന്റെ ആ ഒരു തലം, ഇങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ പ്രഭുപാദർ തന്നെ എത്ര വർഷം അദ്ദേഹം ഒറ്റയ്ക്ക് ഇത് ചെയ്തിട്ടും എല്ലാം ഫെയിലുവർ ആയിരുന്നു. പല രീതിയിൽ അദ്ദേഹം കൃഷ്ണാവതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയിൽ ശ്രമിച്ചപ്പോ ഒന്നും സക്സസ് ആയില്ല. ലീഗ് ഓഫ് ഡിവോട്ടീസ് ഒക്കെ തുടങ്ങി, എന്നിട്ടൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയായിരുന്നു വന്നത്. പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് പിന്നോട്ട് പോയില്ല. തന്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാൻ ദൃഢനിശ്ചയത്തോടു കൂടി അദ്ദേഹം ഈ അവസ്ഥകളെല്ലാം അതിജീവിച്ച് ഒറ്റയ്ക്ക് ജലദൂതയില് അമേരിക്കയില് അദ്ദേഹം പലരും ബാക്കിൽ നിന്ന് പോവരുത്, അങ്ങ് ജീവിച്ചിരിക്കില്ല, ഈ പ്രായത്തിൽ പോകാൻ പറ്റില്ല, ഒരുപാട് നെഗറ്റീവ്സ് ആയിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടും അദ്ദേഹം ഒറ്റയ്ക്ക് ആ ദൃഢനിശ്ചയത്തിൽ തന്റെ ഗുരുവിന്റെ വാക്ക് നിറവേറ്റാനായിട്ട് പോയല്ലേ. അപ്പൊ ഈ ക്വാളിറ്റീസ് എല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം പ്രഭുപാദർക്ക് ഉള്ള ക്വാളിറ്റീസ് ആണ്. ഇനി 16ാമത്തെ ശ്ലോകം. അനപേക്ഷാ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യത സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അനപേക്ഷ ശുചിർദക്ഷ, പക്ഷപാതമില്ലാത്ത, അവന്റെ ജോലിയിൽ നിന്നുള്ള എല്ലാ പ്രതീക്ഷകളും ഇല്ലാതെ ശുദ്ധമായ വൃത്തിയുള്ള, എല്ലാ സാഹചര്യത്തിലും വിദഗ്ധൻ വൈദഗ്ധ്യം ഉള്ളവൻ. ഉദാസീനോ ഗതവ്യത, ഭൗതിക വ്യക്തികളോട് കരുതലുകൾ ഇല്ലാതെ ചേർന്ന് നിൽക്കാതെ എല്ലാ വേദനയിൽ നിന്നും മോചനം. സർവാരംഭ പരിത്യാഗി, എല്ലാ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നും സ്വതന്ത്രം. യോന ഹ്യശ്യതി, അത് അടുത്ത ശ്ലോകമാണ് അല്ലെ. സർവാരംഭ പരിത്യാഗി, എല്ലാ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നും സ്വതന്ത്രം. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാം. ഇതുവരെ വായിച്ചു. വായിച്ചോ. ഒരു ഭക്തന് നൽകുകയാണ് തെറ്റില്ല. എന്നാൽ പണത്തിനു വേണ്ടി ഭക്തൻ യത്നിക്കരുത്. ഈശ്വര കാരുണ്യത്താൽ താനേ ധനം ഈശ്വര കാരുണ്യത്താൽ താനേ ധനം ലഭിക്കുകയാണെങ്കിൽ അയാൾക്ക് അതുകൊണ്ട് ഇളക്കമുണ്ടാവില്ല. ഭക്തൻ പതിവായി ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടാൻ എഴുന്നേൽക്കും. ദിവസം തോറും 2 തവണയെങ്കിലും സ്നാനം ചെയ്യും. അതിനാൽ സ്വാഭാവികമായും അയാൾ ബാഹ്യമായും ആന്തരികമായും വിശുദ്ധനാണ്. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരമെന്തെന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ചു വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. അയാൾ ഒരു പ്രത്യേക കക്ഷിയിലും പെടില്ല. അങ്ങനെ സ്വതന്ത്രനുമാണ്. അയാൾ എല്ലാ ഉപാധികൾക്കും അതീതനാകയാൽ ഒരിക്കലും വേദനിക്കുന്നില്ല. ഈ ശരീരം ഒരു ഉപാധിയാണെന്ന് അയാൾക്ക് അറിയാവുന്നതിനാൽ ശാരീരിക വേദനകൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഭക്തിയുത സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായുള്ള ഏതൊരു പ്രവൃത്തിക്കും അയാൾ ഒരുങ്ങുകയില്ല. ഉദാഹരണത്തിന്, വലിയൊരു കെട്ടിടം പണിയാൻ ഒട്ടേറെ ശക്തി വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റെതായ ഭക്തിയുത സേവനത്തിൽ പുരോഗതിക്ക് ഉതകുന്നതല്ലെങ്കിൽ അത്തരമൊരു പ്രവൃത്തി അയാൾ ഏറ്റെടുക്കുകയില്ല. കൃഷ്ണന് വേണ്ടി ഒരു ക്ഷേത്രം പണിയിക്കാനും തൽസംബന്ധമായി ഏത് ക്ലേശവും സഹിക്കാനും ഒരുങ്ങിയേക്കാം. പക്ഷെ സ്വന്തം ബന്ധുക്കൾക്ക് വേണ്ടി മണിമന്ദിരം നിർമ്മിക്കുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. അയാൾ ഒരു പ്രത്യേക കക്ഷിയിലും പെടില്ല. ഒരു പ്രത്യേക കക്ഷിയിലും പെടില്ല എന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ ഭക്തന്മാർക്കിടയിലും ചില ഗ്രൂപ്പിസം കാണും. ഇതൊരു ഗ്രൂപ്പ്, ഇത് വേറൊരു ഗ്രൂപ്പ്. അപ്പൊ ഈ ഗ്രൂപ്പിസം വരുമ്പോ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? നമ്മളൊരു ഗ്രൂപ്പ്, വേറൊരു ഭക്തര് വേറൊരു ഗ്രൂപ്പ്. അപ്പൊ എന്തായിരിക്കും പ്രശ്നം വരിക? വൈഷ്ണവ അപരാധം ചെയ്യാനിട അവരെ കുറിച്ച് കുറ്റം പറയും. പിന്നെ അതൊരു അപരാധമായി മാറുക അല്ലെ. അപ്പം തീർച്ചയായിട്ടും നമ്മള് ഒരു കക്ഷിയുടെ സൈഡ് ചേർന്ന ഉറപ്പായിട്ടും വൈഷ്ണവ അപരാധം നടന്നിരിക്കും. അപ്പൊ അതാണ് ഒരു ശുദ്ധ ഭക്തൻ എന്തായിരിക്കും, ഒരിക്കലും ഒരു കക്ഷിയിൽ കൂടിച്ചേരില്ല. അദ്ദേഹം സ്വതന്ത്രനാണ്. കാരണം ആ ഒരു കക്ഷി ചെയ്യുമ്പോൾ എല്ലാവരും ഭക്തന്മാരാണ്, എല്ലാവരെയും ഒരുപോലെ കാണുകയാണ്. ഈ
ശുദ്ധഭക്തൻ. അപ്പൊ ആ ഒരു വൈഷ്ണവ അപരാധം ഇല്ലാത്തവനെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആ ഒരു ലൈൻ, അയാൾ ഒരു പ്രത്യേക കക്ഷിയിലും പെടില്ല, അങ്ങനെ സ്വതന്ത്രനുമാണ്. എല്ലാ ഉപാധികൾക്കും അതീതനാണ്, ഒരിക്കലും വേദനിക്കുന്നും ഇല്ല. ഭക്തിയുത സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായുള്ള ഏതൊരു പ്രവൃത്തിയും അയാൾ ഒരുങ്ങുകയില്ല. അപ്പൊ ഭക്തിയുത സേവനത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് പോവില്ല. എപ്പോഴും ഭക്തിയുത സേവനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഏർപ്പെടുന്നതായിരിക്കും അശുദ്ധ ഭക്തൻ. ഇനി നമ്മള് അടുത്ത അപ്പൊ 20 ഗുണങ്ങൾ ഇതുവരെ നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത നോക്കാം, 17ാമത്തെ ശ്ലോകം. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യാസമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? നേരത്തെ വിഷ്ണുപ്രിയ മാതാജി അല്ലേ വായിക്കാൻ വന്നത്? ആ ശരി മാതാജി, വായിച്ചോ. ഒരു വിശുദ്ധ ഭക്തന് ഭക്തി ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷമോ സന്താപമോ തോന്നാറില്ല. ഒരു ശിഷ്യനെയോ മകനെയോ ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കാറില്ല. ലഭിച്ചില്ലെങ്കിൽ ദുഃഖിക്കുകയുമില്ല. തനിക്ക് നന്നേ പ്രിയപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമാകുമ്പോൾ അയാൾ വിലപിക്കുകയുമില്ല. താൻ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ വ്യസനിക്കുകയുമില്ല. ശുഭങ്ങളും അശുഭങ്ങളും പാപമംഗലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടത്രേ കൃഷ്ണന് ഏറ്റവും സ്നേഹം. ഹരേ കൃഷ്ണ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമാകുമ്പോൾ അയാൾ വിലപിക്കുകയില്ല എന്ന് പറയും. അപ്പം പലരും ചോദിക്കുന്നതാണ്, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പല ഭക്തന്മാരുടെ ഇടയിലും അവരുടെ മക്കള് ചിലപ്പോ ശരീരം ഉപേക്ഷിച്ചേക്കാം ചെറുപ്രായത്തില്. അപ്പൊ അതൊക്കെ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ അവർക്ക് എങ്ങനെയാണ് ഈ വിലപിക്കാതിരിക്കാൻ സാധിക്കുക? അപ്പൊ പ്രഭുപാദര് പറയും, ഇമോഷൻസ് വരുന്നതിന് നമുക്ക് തെറ്റില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിത്വങ്ങൾ നമ്മളെ വിട്ടു പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മള് വിഷമം വരും, നമ്മൾ കരയും, വിലപിക്കും. പക്ഷെ ആ ഇമോഷൻസ് നമുക്ക് സ്വാഭാവികമാണ്. എന്നാൽ ആ ഇമോഷൻസ് എപ്പോഴാണോ നമ്മളെ ഭക്തിയുത സേവനത്തെ അഫക്റ്റ് ചെയ്യുന്നത്, അതാണ് ഡേഞ്ചർ. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മളെ വിട്ടുപോയി, നമ്മളപ്പോ വിഷമം കാണും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഭക്തിയുത സേവനം വീണ്ടും തുടരുകയാണെങ്കിൽ അത് പ്രശ്നമില്ല. ചിലർ അതോടുകൂടി ഭക്തിയുത സേവനം നിർത്തിപ്പോകും. അല്ലെ, ഇത്രയും നാൾ ഞാൻ ഭക്തി ചെയ്തിട്ട് എന്ത് പ്രയോജനം, എൻ്റെ ഇത്രയും പ്രിയപ്പെട്ട വ്യക്തി എന്നെ വിട്ട് പോയില്ലേ എന്ന് പറഞ്ഞ് നിർത്തിപ്പോകുന്നുണ്ട്. അതാണ് ഡേഞ്ചർ. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞതെല്ലാം ഹൈ ലെവലാണ്, ബ്രഹ്മഭൂത പ്രസന്നാത്മ, അഡ്വാൻസ്ഡ് സ്റ്റേജിലുള്ള ഭക്തന്റെ ഗുണങ്ങളാണ് പറഞ്ഞത്. അപ്പൊ സാധനാ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ വിലാപങ്ങൾ, വിഷമങ്ങൾ, നമ്മൾ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ വ്യസനിക്കുക, ഇതൊക്കെ വരും. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കണം. സാധന ചെയ്യുന്ന ഭക്തൻ ഇതിനെ അതിജീവിക്കണം. ഇതൊക്കെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ഇതൊക്കെ വരും. പക്ഷെ നമ്മളെ ഭക്തിയുത സേവനത്തില് ഒരു കുറവും വരുത്താൻ പാടില്ല. അത് നമ്മൾ വീണ്ടും ശക്തമായിട്ട് നേരത്തെ ചെയ്തതിലും ഉപരിയായിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ അഡ്വാൻസ് ചെയ്യാണ്. പക്ഷെ ഈ ഒരു വിഷമം വന്ന് നമ്മളത് ഇട്ടിട്ട് പോകുമ്പോഴാണ് അത് നമ്മളെ ഭക്തിയെ ബാധിക്കുന്നത്. ഇത് എന്താണ്, ഇവർക്ക് എല്ലാത്തിലും ഡിറ്റാച്ച്മെന്റ് ആണ്, അല്ലെ? താൻ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ വ്യസനിക്കില്ല, ഏറ്റവും പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടാൽ വിലപിക്കില്ല, ശുഭം അശുഭം പാപമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതമാണ്. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ്, അല്ല, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ഏത് റിസ്ക്കും ഏറ്റെടുക്കാൻ തയ്യാറാണ്. അങ്ങനെയുള്ളവരാണ് ഈ അഡ്വാൻസ്ഡ് സ്റ്റേജിലുള്ള. അപ്പൊ ഇവർ ഈ ഡിറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ അത്രയും അറ്റാച്ച്ഡ് ആണ് കൃഷ്ണനുമായിട്ട്. കൃഷ്ണനോടുള്ള അറ്റാച്ച്മെന്റ് കൂടുന്നത് കൊണ്ടാണ് ഈ ഭൗതികമായിട്ടുള്ള എന്ത് കാര്യം വന്നാലും അതിലൊന്നും അവരെ അലട്ടാതിരിക്കുന്നത്.
അത്ര തീവ്രമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നവരാണ് ഈ ഉയർന്ന വിശുദ്ധ ഭക്തൻ. ഇതെല്ലാം വിശുദ്ധ ഭക്തന്റെ ഗുണങ്ങളാണ് പറയുന്നത്. 18-19 ശ്ലോകം. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാ സ്ഥിരമതിർഭക്തിമാൻ മേ പ്രിയോ നരഃ. ഇവിടെ നമ്മളിത് വായിച്ചില്ലല്ലേ? കഴിഞ്ഞ 17-ാമത്തെ ശ്ലോകത്തില് യോന ഹ്യഷ്യതി ന ദ്വേഷ്ടി, സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല. ന ശോചതി ന കാംക്ഷതി, വിലാപമോ ആഗ്രഹങ്ങളോ ഇല്ല. ശുഭാശുഭ പരിത്യാഗി, മംഗളകരവും അശുഭകരവുമായ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കുന്നു. ഇനി 18-ാമത്തെ ശ്ലോകത്തില് സമശത്രൗച മിത്രേച, മിത്രങ്ങൾക്കും ശത്രുക്കൾക്കും തുല്യം. തഥാ മാനാപമാനയോ, എല്ലാ ദ്വന്ദ്ങ്ങളിലും സമന്വയിക്കുന്നു. ബഹുമാനവും അപമാനം വന്നാലും ഒരുപോലെ. ശീതോഷ്ണ സുഖദുഃഖത, ചൂടും തണുപ്പും സന്തോഷവും ദുരിതവും. ഈ വാക്കുകളൊക്കെ പരിചയമുണ്ടോ? ശീതോഷ്ണ സുഖദുഃഖ. സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖദുഃഖത. രണ്ടാം അധ്യായം അല്ലേ? 2-ാം അധ്യായം. 2-ാം അധ്യായം. അതെ. അപ്പം ആ ശുദ്ധ ഭക്തന്റെ ഒരു ഗുണമാണ് ചൂടും തണുപ്പും എല്ലാം ഒരുപോലെ, സന്തോഷവും ദുരിതവും ഒക്കെ സമമായിട്ട് കാണും. സമസംഗ വിവർജിത, മലിനീകരിക്കുന്ന കൂട്ടുകെട്ടിൽ നിന്ന് എപ്പോഴും മുക്തനാണ്. ഇനി തുല്യനിന്ദ സ്തുതിർ മൗനി, വിമർശനത്തിലും പ്രശംസയിലും തുല്യത, നിശബ്ദത, അത്യാവശ്യ വിഷയങ്ങൾ മാത്രം സംസാരിക്കുന്നു. സന്തുഷ്ടോ യേന കേനചിത്, സ്വന്തം ഇഷ്ടപ്രകാരം എന്തു വന്നാലും സംതൃപ്തി. കേത സ്ഥിരമതിർ, ഗ്രഹരഹിതനായി, മനസ്സിൽ സ്ഥിരതയുള്ള, അറിവിൽ സ്ഥിരതയുള്ള. അങ്ങനെ 31 ഗുണങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. 13 തൊട്ട് 19 വരെയുള്ള ശ്ലോകത്തിൽ 31 ഗുണങ്ങൾ പറയുന്നു. അപ്പൊ നമുക്ക് ഇതിന്റെ വിവർത്തനം വായിക്കാം. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാം. ഹരേ കൃഷ്ണ. എല്ലാത്തരം കുസംഗങ്ങളിൽ നിന്നും മുക്തനാണ് ഭക്തൻ. ചിലപ്പോൾ സ്തുതി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ആക്ഷേപവും. മനുഷ്യ സമുദായത്തിന് സ്വാഭാവികമാണത്. ഭക്തൻ കൃത്രിമങ്ങളായ ഈ കീർത്തിക്കും ദുഷ്കീർത്തിക്കും സുഖദുഃഖങ്ങൾക്കും അതീതനത്രേ. ക്ഷമാശീലനായ അയാൾ. കൃഷ്ണനെ കുറിച്ചല്ലാതെ ആ മനുഷ്യന് സംഭാഷണ വിഷയമില്ല. അതുകൊണ്ട് മൗനി എന്ന് പറയപ്പെടുന്നു. മൗനം എന്നതിനർത്ഥം സംസാരിക്കാതിരിക്കലെന്നല്ല, നിരന്തരായി സംസാരിക്കുക എന്നതാണ് മൗനത്തിനർത്ഥം. അത്യാവശ്യമായത് ആരും സംസാരിക്കാവൂ. ഭക്തന് ഏറ്റവും ആവശ്യമായത് ഭഗവാന് വേണ്ടിയുള്ള സംഭാഷണമാണ്. ഏതൊരവസ്ഥയിലും സന്തുഷ്ടനായിരിക്കും ഭക്തൻ. ചിലപ്പോൾ അയാൾക്ക് സ്വാദേറിയ ഭക്ഷ്യസാധനങ്ങൾ കിട്ടും, ചിലപ്പോൾ ഇല്ല. എങ്കിലും അയാൾ സംതൃപ്തനാകുന്നു. താമസ സ്ഥലത്തെ സൗകര്യങ്ങളെ കുറിച്ചും അയാൾക്ക് നിഷ്കർഷതയില്ല. താമസം മരച്ചുവട്ടിലായാലും അരമന പോലുള്ള കെട്ടിടത്തിലായാലും ശരി, അയാൾക്ക് രണ്ടിലും ആസക്തിയില്ല. തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലും ഉറച്ചു നിൽക്കുകയാണ് ഭക്തൻ. അതുകൊണ്ട് അദ്ദേഹത്തെ സ്ഥിരദീഹ എന്ന് വിളിക്കും. ഭക്തന്റെ ഈ യോഗ്യതകളെ കുറിച്ചുള്ള വിവരണത്തിൽ ചിലപ്പോൾ ആവർത്തനം കാണും. ഭക്തൻ ഈ യോഗ്യതകളെല്ലാം നേടിയേ കഴിയൂ എന്നതിന് ഊന്നൽ കൊടുക്കുകയാണ് ഇതുകൊണ്ട് ചെയ്യുന്നത്. സദ്ഗുണങ്ങളില്ലാതെ ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണാഹ. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. ഭക്തൻ എന്ന അറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. ഇതിനുവേണ്ടി ഒരാൾ കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല.
കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായും സഹായിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ മൗനി എന്ന് പറയുന്നുണ്ടല്ലേ, നിശബ്ദത, മൗനം. മൗനം എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുകയല്ല, എന്താണ്, സംസാരിക്കാതിരിക്കുക എന്നല്ല, അനാവശ്യമായിട്ട് സംസാരിക്കില്ല. സംസാരിക്കുന്നതെല്ലാം ഭഗവാനെ കുറിച്ചായിരിക്കും. ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സംഭാഷണം, ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുന്നതാണ് മൗനി എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും സന്തുഷ്ടനായിരിക്കും ആ ഭക്തൻ. ചിലപ്പോ നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടും, ചിലപ്പോ കിട്ടില്ല. അപ്പോഴെല്ലാം അദ്ദേഹം സംതൃപ്തനാണ്. എനിക്കിത് കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമം അദ്ദേഹത്തിനില്ല. കണ്ടോ? പിന്നെ സ്ഥിരതി എന്ന് പറയുന്നു. എന്താണ്? തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലും ഉറച്ചു നിൽക്കുകയാണ് ഭക്തൻ. പിന്നെ എവിടെ കിടക്കുന്നു, അല്ലെ, താമസം എവിടെയാണെന്നുള്ളത് അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും, സ്ഥിരതയുള്ള 31 ഗുണങ്ങൾ, ഈ 31 ഗുണങ്ങൾ നമ്മൾ വളർത്താനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്താൽ മതി? നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ മതി. ഈ ഗുണങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് വളരും. യസ്യാസ്തി ഭക്തിർ ഭഗവതി അകിഞ്ചന എന്ന് പറയുന്ന ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിൽ ഇതാണ് പറയുന്നത്: ദേവന്മാരുടെ ഭക്തി ചെയ്യുന്നവന് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും അവനിലേക്ക് വളരും. അതാണ് ഇവിടെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തൻ അല്ലാത്തവന് നല്ല ഗുണങ്ങളില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഒരാൾ കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായിട്ട് സഹായിക്കും. നമ്മൾ നമ്മളുടെ സാധന കറക്റ്റായിട്ട് ചെയ്താൽ സ്വാഭാവികമായിട്ട് അത് വളർന്നു വന്നോളും നമ്മളുടെ ഉള്ളിൽ. അതാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും അവനിൽ വളർന്നു വരും. ഇനി 20ാമത്തെ ശ്ലോകം, ലാസ്റ്റ് ശ്ലോകം. യേധൂധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധദാനാമത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം, ഇവിടെ ഭാവാർത്ഥം ആരാ വായിക്കുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, വായിച്ചോളൂ പ്രഭു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ അധ്യായത്തിൽ 2ാമത്തെ ശ്ലോകം മുതൽ അവസാനം വരെ മയ്യാവേശ മനോയമ എന്നിൽ മനസ്സുറപ്പിച്ച് മുതൽ ഏതു ധർമ്മ്യാമൃതമിതം ഈ സനാതന ധർമ്മം വരെ ഭഗവാൻ തന്നെ സമീപിക്കുവാൻ ഉതകുന്ന അതീന്ദ്ര സേവനമാകുന്ന ഈ പ്രക്രിയ വിവരിച്ചു. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവയാണ് ഈ പ്രക്രിയകൾ. അവയിൽ ഏർപ്പെടുന്നവരെ ഭഗവാൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. വ്യക്തിശൂന്യവാദികളോ ഭഗവത് സേവകനോ ആരാണോ ഉത്തമനെന്നായിരുന്നു അർജുനന്റെ ചോദ്യം. ഭക്തിപൂർവം ചെയ്യുന്ന ഭഗവത് സേവനമാണ് ആധ്യാത്മിക സാക്ഷാത്കാരത്തിനുതകുന്ന പ്രക്രിയകളിൽ വെച്ച് ശ്രേഷ്ഠമെന്നുള്ളതിൽ സംശയമില്ല എന്ന് കൃഷ്ണൻ സ്പഷ്ടമാക്കുന്നു. സജ്ജന സഹവാസത്താൽ ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ താല്പര്യം വളരും. അങ്ങനെ ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്നും ശ്രവിക്കാനും അതോടൊപ്പം ജപിക്കാനും വിധിക്കപ്പെട്ട നിബന്ധനകൾക്ക് വഴങ്ങി ശ്രദ്ധ, ആസക്തി, ഭക്തി എന്നിവകളോടെ സേവനത്തിൽ ഏർപ്പെടുവാനും കഴിയുന്നതാണ്. ഈ മാർഗമാണ് ഈ അധ്യായത്തിൽ ശുപാർശ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേയൊരു നിരപേക്ഷമായ മാർഗം ഭക്തിയുത സേവനമാണെന്നതിൽ സംശയമില്ല. നിരപേക്ഷ തത്വത്തിന്റെ അവ്യക്തഭാവം ഈ അധ്യായത്തിൽ പറഞ്ഞതുപോലെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി സമർപ്പിക്കുന്നതുവരെ മാത്രമേ സ്വീകാര്യമാവൂ. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തഗത ഭാവം പ്രയോജനകരമാണ് എന്നർത്ഥം.
നിരപേക്ഷ സത്യത്തെ അവ്യക്തഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഒരു ശുദ്ധഭക്തന്റെ സാമീപ്യമില്ലെന്നിരിക്കെ ഇതാവശ്യമാണ്. ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് ഭക്തി സേവനത്തിലേർപ്പെടാൻ ആഗ്രഹമുദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടതില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുത സേവനമാണ് അവിടുത്തെ അനുയോജ്യമാവുക. അയാൾക്ക് ശരീരം പുലർത്തേണ്ടുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടി വരില്ല. ഭഗവത് കൃപ കൊണ്ട് അതെല്ലാം തനിയെ നടന്നുകൊള്ളും. ഭക്തിയോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 12-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ഹരി ബോൾ. അപ്പോൾ ഇവിടെ 20-ാമത്തെ ശ്ലോകത്തില് പ്രഭുപാദര് ഒരു കൺക്ലൂഷൻ ആയിട്ട് പറഞ്ഞതാണ് എന്താണ്, നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഭക്തിയുത സേവനം ചെയ്യുക. അത് അങ്ങനെ ഒരു ഗുരുവിനെ സ്വീകരിക്കാത്തവര് ബാക്കിയുള്ള നേരത്തെ പറഞ്ഞ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്ന പല വഴികളുണ്ട്, അത് ചെയ്യുക. പക്ഷെ ക്രമേണ അവർക്ക് ഒരു ശുദ്ധ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കിട്ടി ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ ഭക്തിയുത സേവനത്തിൽ ഭഗവാനുമായിട്ട് ഡയറക്റ്റ് ഉള്ള കാര്യമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഈ 6 അധ്യായം എന്ന് പറയുന്ന ഭക്തിയുത സേവനമാണ്. ഇതാണ് ഏറ്റവും അനുയോജ്യം. അപ്പൊ അതിന് ഭഗവാനോട് അർജുനൻ ചോദിച്ച ഫസ്റ്റ് ഈ അധ്യായത്തിൽ ആദ്യം ചോദിച്ചത് ഇതിലേതാണ്, വ്യക്തിഗതവാദികളുടെ പാതയാണോ അതോ ഭക്തിയുത സേവനമാണോ? ഭക്തിയുത സേവനമാണ് ഉചിതം. അതിന് ഭഗവാൻ പല പല സ്റ്റെപ്സ്, മറ്റുള്ളവർക്കും എത്താം, പക്ഷെ അവരുടെ വഴി എങ്ങനെയാണെന്നും സ്റ്റെപ്പ് കയറി പോകുന്നതും ലിഫ്റ്റ് കയറി പോകുന്നതും എല്ലാം ഭഗവാൻ ഏതാണ് ഏറ്റവും ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളതും, അപ്പൊ അങ്ങനെ ഉത്തമ ഭക്തി ചെയ്യുമ്പോൾ അവനിൽ വളരുന്ന ഗുണങ്ങളും അത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാം ഈ ഒരു അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെ ഭക്തി യോഗം അല്ലേ, നമ്മുടെ ഈ നടുക്കത്തെ 6 അധ്യായം എന്ന് പറയുന്ന ഭക്തിയോഗം. അപ്പൊ ആദ്യത്തെ അധ്യായം കർമ്മയോഗം, അതിനേക്കാൾ ഉയർന്നത് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആണ് ഭക്തിയോഗം. ഇനി വരുന്ന 6 അധ്യായം എന്ന് പറയുന്നത് ജ്ഞാനയോഗമാണ്. അപ്പൊ ഭക്തിയോഗം പറഞ്ഞു, ഭഗവാനെ സമർപ്പിക്കാനും എല്ലാം പറഞ്ഞു കൊടുത്തു. ഇനി ജ്ഞാനയോഗം പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോഴേ അർജുനൻ ഭഗവാൻ എന്ത് പറയുന്നു അതുപോലെ ചെയ്യാൻ റെഡിയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇനി അടുത്ത അധ്യായമായിട്ടുള്ള 6 അധ്യായം ജ്ഞാനയോഗം വന്നു? അത് നമുക്ക് ഈ അധ്യായത്തിന്റെ എക്സാം ഒക്കെ കഴിയുമ്പോൾ അടുത്ത മൊഡ്യൂൾ തുടങ്ങുമ്പോൾ മനസ്സിലാവും. ജ്ഞാനയോഗം ഭക്തിയോഗം അല്ലേ ഏറ്റവും ടോപ്പ്, അതുകൊണ്ട് ജ്ഞാനയോഗം അത്ര ഇമ്പോർട്ടന്റ് അല്ലല്ലോ എന്ന് ചിന്തിക്കല്. ജ്ഞാനയോഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമുക്ക് ജ്ഞാനമുണ്ടെങ്കിലേ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഭക്തി ചെയ്യണമെങ്കിൽ ജ്ഞാനത്തിന്റെയും സപ്പോർട്ട് വേണം അല്ലെ. രണ്ടും ഭക്തിയോഗത്തിന്റെ നടുക്ക് വെച്ചിരിക്കുകയാണ്. ഒരു തുടക്കക്കാരന് ജ്ഞാനമില്ലാതെ ഭക്തിയിൽ ഉയരാൻ സാധിക്കില്ല. അപ്പൊ ജ്ഞാനയോഗവും പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒരു മാരത്തോൺ ഓട്ടമായിരുന്നല്ലേ ഈ ഒരു മോഡ്യൂള്. ചില ദിവസങ്ങളിൽ എല്ലാരെയും ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. നമ്മൾ 10-10:30 പോയിട്ടുണ്ട് ക്ലാസ്. ഈ ആഴ്ച എന്നോട് തീർക്കണമെന്നൊരു ടാർഗറ്റ് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. എന്തായാലും നമ്മൾ ഈ ആഴ്ച തന്നെ തീർത്തു. ഇനി അടുത്ത ആഴ്ചയൊക്കെ നമുക്ക് ഡിസ്കഷൻ ചെയ്യാമല്ലോ, ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും സംശയം വന്നാല് മെസ്സേജ് മാതാജി ശ്രീജ മാതാജിയോട് ശ്രീജ മാതാജി മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ എപ്പോഴേലും പറ്റുമെങ്കിൽ ക്ലാസ്സിൽ കയറാം, അല്ലെങ്കിൽ മാതാജിക്ക് അതിന്റെ ഉത്തരം എങ്ങനെയാ വരുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്. ഹരേ കൃഷ്ണ. മാതാജി നമ്പർ തരുന്നു പറഞ്ഞില്ലേ? എന്റെ നമ്പർ ശ്രീജ മാതാജിയുടെ കയ്യിലുണ്ട് കേട്ടോ. മാതാജിയോട് ചോദിച്ചാൽ മതി നമ്പർ. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിൽ നമ്മൾ എടുത്തതിൽ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പറയാട്ടോ. നമ്മൾ നേരത്തെ തീർന്നു. ഹരേ കൃഷ്ണ.